അസ്സലാമലൈക്കും. ഇന്ന് നമ്മൾ ഒരു ഈസി ആയിട്ടുള്ള സ്നാക്സ് ആണ് ചെയ്യാൻ പോണത്. ചായ ഇടുന്ന സമയം കൊണ്ട് തന്നെ സ്നാക്സ് റെഡിയാക്കാൻ പറ്റും. അതിന് എന്തെല്ലാം സാധനങ്ങൾ ആവശ്യമെന്ന് നോക്കാം. 2 കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി, 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി, 1 ടീസ്പൂൺ കായപ്പൊടി, 2 ചെറിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ തേങ്ങ, 1 ടേബിൾ സ്പൂൺ കടല വറുത്തത്, ഉപ്പ്, വെള്ളം, 3 പച്ചമുളക്, 4 അല്ലി വെളുത്തുള്ളി, 2 ഇതള് കറിവേപ്പില, 1 പീസ് ഇഞ്ചി, 2 ഇതള് കൊത്തമല്ലി ഇല, 1 ടീസ്പൂൺ സോഡാപ്പൊടി, 1 ടീസ്പൂൺ ഫ്രഷ്ഡ് ചില്ലി, 2 ടേബിൾ സ്പൂൺ തൈര്. ഇത്രയും തന്നെ ഇതിനാവശ്യം. ഒരു മിക്സി ജാറിൽ പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, ഇഞ്ചി, സവാള, ചില്ലി ഫ്ലേക്സ്, കടല, ഇത്രയും ഇട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഒരു ബൗളിൽ മാറ്റാം. ഇനി ഇതിൽ മാവ് ഇട്ട് കൊടുക്കാം. 2 കപ്പ് വറുത്ത അരിപ്പൊടി, ഗോതമ്പ് പൊടി, സോഡാപ്പൊടി, തേങ്ങ, 2 ടേബിൾ സ്പൂൺ തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ തൈര്, പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കുക, 1 ടീസ്പൂൺ കായം, മിക്സിയിൽ ജാറിൽ വെള്ളം ഒഴിച്ച് ആ വെള്ളം എടുത്ത് ഇത് മാവൊന്ന് കലക്കിയെടുക്കാം. ഇതിൻ്റെ മാവിൻ്റെ അളവെന്ന് പറയണത് ഇങ്ങനെ നമ്മൾ സ്പൂണിൽ നിന്ന് കോരി എണ്ണയിൽ ഇങ്ങനെ ഒഴിക്കാനുള്ള ഈ അളവിനാണ് കലക്കേണ്ടത്. ഇപ്പോൾ ഇട്ട് 2 മിനിറ്റ് ആയിട്ടുണ്ട്. കോരി ഒഴിച്ച് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം ഓരോന്നായിട്ട്. എല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കോരിയെടുക്കാം. ഇതുപോലെ അടുത്ത സ്റ്റെപ്പും ഒഴിച്ച് എല്ലാം വറുത്ത് കോരിയെടുക്കാം.
അൽഹംദുലില്ലാ റെഡിയായി കഴിഞ്ഞ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു സ്നാക്സാണ്. ഇനി നല്ലൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.